ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലൊന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ബർപ്പിംഗ് ടെക്നിക്സ് ആണ് കേട്ടോ. അപ്പോൾ പല അമ്മമാർക്കും ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്യാൻ ഭയങ്കര പേടിയുണ്ടാവും. അതിൻ്റെ ആവശ്യമുണ്ടോ എന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഈവൻ ഫോർമുലയാണ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്കാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്യിപ്പിക്കണം. ബർപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് തട്ടി കളയുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഞ്ഞിന് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മളിപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കുഞ്ഞുങ്ങൾ ആദ്യം കുറേ ഒന്ന് കരഞ്ഞിട്ടായിരിക്കും ഫീഡ് എടുക്കുന്നത് അല്ലേ, മിക്ക കുഞ്ഞുങ്ങളും. അപ്പോൾ ആ സമയം എന്ത് സംഭവിക്കുന്നത്, ചുറ്റുമുള്ള എയർ കുഞ്ഞ് വായ്ക്കുള്ളിൽ അകത്തോട്ടാക്കുകയാണ് അല്ലേ. അപ്പോൾ ആ എയറും മിൽക്കും കൂടെയാണ് വയറ്റിനകത്ത് ഉള്ളത്. അപ്പോൾ ആ എയർ ഗ്യാസ് ഫോം ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വയറ്റിന് അസ്വസ്ഥത ഉണ്ടാക്കാനും അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരാനും ഒക്കെ ചാൻസസ് കൂടുതലാണ്. സോ നമ്മൾ കൃത്യമായിട്ട് തന്നെ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ബർപ്പിംഗ് മസ്റ്റാണ്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ ഫസ്റ്റത്തെ ഒരു ടെക്നിക്കാണ് ഞാനൊന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം മെജോറിറ്റി എല്ലാ അമ്മമാരും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്, അതൊരു കോമൺ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. നമ്മൾ കുഞ്ഞിനെ തോളിൽ കിടത്തിയിട്ട് തട്ടുക എന്നുള്ളത്, ബർപ്പ് ചെയ്യുക എന്നുള്ളത്. അതായത് കുഞ്ഞിനെ തോളിൽ കിടത്തുമ്പോൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മിക്കവരും ചെയ്യുന്നത് കുഞ്ഞിൻ്റെ നെഞ്ചായിരിക്കും നമ്മുടെ തോളിൽ വരുന്നത്. അങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? യാതൊരു കാര്യവുമില്ല. കുഞ്ഞിൻ്റെ ഗ്യാസ് പോകാൻ ചാൻസസ് കുറവാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിൻ്റെ വയറ് ഭാഗമാണ് നമ്മുടെ തോളിൽ വരേണ്ടത്. അതായത് കുഞ്ഞിൻ്റെ വയറ് നമ്മുടെ തോളിലോട്ട് ഇങ്ങനെയായിട്ട് കിടത്തണം. അതായത് വയറ് ഇങ്ങനെ കിടത്തുമ്പോൾ കുഞ്ഞിൻ്റെ കഴുത്ത് കുറച്ചൊന്ന് ലാഗായി പുറകിലോട്ട് കാണാം. പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുക. അതാ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് വയറ് തോളിൽ വരിക, താഴേന്ന് മുകളിലോട്ട് തട്ടി കൊടുക്കുക. നമ്മൾ തട്ടുമ്പോൾ എങ്ങനെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഒരു ടാപ്പിംഗ് അല്ല, കൈ കുഴിച്ച് താഴേന്ന് മുകളിലോട്ട് തട്ടി കൊടുക്കണം. കുറഞ്ഞത് ഒരു 15 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ കുറഞ്ഞത് തട്ടാനായിട്ട് ട്രൈ ചെയ്യുക. അതായത് 15 മിനിറ്റ്സ് എടുക്കണം എന്ന് പറഞ്ഞാൽ അത്രയും ടൈം എടുക്കും കുഞ്ഞുങ്ങളിൽ ഗ്യാസ് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസ് പോയാലും പോയില്ലെങ്കിലും ഒരു 15 മിനിറ്റ്സ് ടൈം എടുത്ത് കുഞ്ഞിന് ഗ്യാസ് തട്ടി കളയേണ്ട ടൈം എടുക്കണം. മാത്രമല്ല അതിനുശേഷം ഗ്യാസ് അഥവാ പോയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, കുറച്ചൊന്ന് കുഞ്ഞിനെ ഒന്ന് ചരിച്ച് നമ്മൾ ബെഡിൽ കിടത്താവുന്നതാണ്. ഒരു സൈഡ് ചരിച്ചൊന്ന് കിടത്താവുന്നതാണ്. ഇതാണ് കോമൺ ആയിട്ടുള്ള ഒരു ബർപ്പിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ബർപ്പിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത് കുഞ്ഞിനെ കമഴ്ത്തി കിടത്തിയിട്ട് തട്ടുക എന്നുള്ളത്. അത് നമ്മളിപ്പോൾ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ കമഴ്ത്തി കിടത്തുമ്പോൾ എങ്ങനെ കൊടുത്ത് ഇവിടെ ഒരു ഹോൾഡിങ് കൊടുക്കുക, കമഴ്ത്തി കിടത്തുക. കണ്ടോ, കമഴ്ത്തി ഇതെങ്ങനെ കിടത്തിയിട്ട് താഴേന്ന് മുകളിലോട്ട് തട്ടിക്കൊടുക്കും. സെയിം ആണ്, താഴേന്ന് മുകളിലോട്ട് തട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലാപ്പിലോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നമ്മുടെ ലാപ്പിലോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങളെ നമുക്ക് കമഴ്ത്തി കിടത്താവുന്നതാണ്. എന്നിട്ട് താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത്. മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ച ഈ ഫസ്റ്റ് മെത്തേഡാണ്. അതുകൊണ്ടാണ് അതും ഞാൻ ക്ലിയർ ആക്കി കാണിച്ചത്. സെക്കൻഡ് മെത്തേഡ് നിങ്ങൾക്ക് നേരെ കുറച്ചും കൂടി വ്യക്തമായിട്ട് വേണം എന്നുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ ഒന്നും കൂടി അതിൻ്റെ ബർപ്പിംഗ് ടെക്നിക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ബർപ്പിംഗ് ഈസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് തിങ്. നമ്മൾ ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് തട്ടി കളയുന്നത് ഏറ്റവും വലിയ അത്യാവശ്യമായുള്ള ഒരു കാര്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഫസ്റ്റ് ടെക്നിക്സ് ഓഫ് ബർപ്പിംഗ് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത ഒരു ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒന്നും കൂടി നന്ദി. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.